ഹരിശ്രീ ഗണപതയേ നമഃ. അവിഘ്നമസ്തു ശ്രീ ഗുരുഭ്യോ നമഃ. ഓം തത്സത്. ശ്രീ കൃഷ്ണഗാഥ പാരായണം 49-ാം ദിവസം. ഓം നമോ ഭഗവതേ വാസുദേവായ. കൃഷ്ണ ഹരി ജയ കൃഷ്ണ ഹരി ജയ കൃഷ്ണ ഹരി ജയ കൃഷ്ണ ഹരി കൃഷ്ണ ഹരി ജയ കൃഷ്ണ ഹരി ജയ കൃഷ്ണ ഹരി ജയ കൃഷ്ണ ഹരി. ഇന്നീര കന്നൂടെ പുഞ്ചിരിയായൊരു ചന്ദ്രികമയിൽ പാലാഴി വെള്ളത്തിൽ മുങ്ങി നിന്നിടുന്ന നീലാഭമായൊരു ശൈലം പോലെ മേവി നിന്നിടുന്ന ദൈവതം തന്നെ ഞാൻ കൈവണങ്ങിടുന്നേ കാത്തുകൊള്ളുവാൻ. കീർത്തി വാഴ്ത്തുവാൻ ഓർത്തു നിന്നിടുമെൻ ആർത്തിത്തു തുണയ്ക്കണമേ. ഭഗവാന്റെ സ്വർഗാരോഹണത്തിൽ ഭഗവത് സ്തുതികളാണ് പാരായണം ചെയ്യുന്നത്. നിമേഷം വെടിഞ്ഞോർ നിർമ്മലേ സംവസന്തം ഗുണാതീതരൂപം രമാധീശമേവം ദിനാധീശ്വരന്മാർ പുകഴ്ന്നോരു നേരം നിരുമ്പാദിനാഥൻ ബലം കൊണ്ടു മേന്മേ നലം ചേർന്ന നാഗേ വസിക്കും വസുക്കൾ മറക്കാകലമ്മ മധുദ്വേഷിതന്റെ മനക്കാൻ വിമോദം പുലമ്പേ പുകഴ്ന്നാർ. പിറപ്പും മരിപ്പും പിണഞ്ഞെത്ര നാളും അരൽപ്പാടി വീണം ഉറയ്ക്കുന്നു നിങ്ങൾ അനധ്യായമെന്നും വരുത്തിയിടുമാറാ മനക്കാരിലേകുണ്ടയാവില്ലയോ ചൊൽ. ചലൽക്കുന്തലം ചഞ്ചലാപാങ്കരമ്യം ഇടൽക്കുണ്ടലുല്ലാസികണ്ടാവിരാമം മൃദുസ്മേരമേവം മുഖാമ്പോരുമേ സ്മരിക്കായി വരേണം മരിക്കുന്ന നേരം. സരികൂപതോയ പ്രവേശേന ഭാസ ബഹുത്വേന രൂപേണ നിൽക്കുന്ന പോലെ സമസ്തേഷു ഭൂതേഷനുസ്യൂതമീരെ നിരസാമയം ത്വാം മനസാ വശന്തേ. ഗടാഭാവകാലേ തദാകാശലേശം മഹാകാശരൂപേണ നിൽക്കുന്ന പോലെ ശരീരാവസാനേ ശരീരം വിഹായ സ്വരൂപേണ നിൽക്കും വിഭോഗേ തൊഴുന്നേ. മഹാമോഹമാടും മഹാലോകലിംഗൻ മുഖാവാസമീടും മഹാനായ നിന്നെ അഹോ കാൺക വല്ലാനലങ്ങും മുതാ കാൺക പായുന്ന ഈ കണ്ണുകൊള്ളുവാൻ. ചിലാലായൊരുത്തൻ ജലേ മറ്റൊരുത്തൻ കലാലാതി ശില്പേ പരൻ പാവകാർന്നു കലാലൂട പിണ്ടം കനങ്കാണുമല്ല ഒരു പാഴ്പാഴ്ചെന്ന പോലെ മനത്താലിഞ്ഞീ കടൽക്കാലുറപ്പിൽ അനർത്ഥാഗമം വേദനത്തി കളഞ്ഞ് ഇരിപ്പോഴു പുണ്യം പലപ്പോഴും ഇന്നി മരിപ്പോളവും നമുക്കേക വേണം. തടിക്കിങ്കരന്മാരടിക്കുന്ന നേരം തടുത്തിടവല്ലാരടുത്തോരുമാറും കടൽക്കന്നി തന്നെ കരത്താമലക്കാർ പിടിച്ചെന്നു വന്നടുത്തെങ്ങൾ മുന്നിൽ തടുത്തിട വേണം പൊറുത്തിടവല്ല അലൽ കൊണ്ടകൽ പെട്ടുഴയ്ക്കുന്ന നേരം. ജഗൽക്കന്ദമേനന്ദ കോപാംഗഭാഗ്യേ ഇളൽ കൗതുകം കാരുണ്യരാശേ. നിലക്കേശ നിത്യം നിതാന്തം തൊടുന്നേ മനക്കാതൽ മധ്യേ വസിക്കേണമേ നീ. മഴക്കൊണ്ടൽ വന്ന മഴക്കൊണ്ടു നേരി കടത്താൾ പിടിക്കും നിലത്തോടു മേവി വജശ്രീകൾ മധ്യേ കളപ്പു
നിന്നെ കുറികൊണ്ടു നിത്യം മുറുകെ ഒഴുങ്ങേ. കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം.